ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ ഹരേ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ പ്രണാമം. ഹരേ കൃഷ്ണ പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ പ്രണാമം മാതാജി. കൃഷ്ണ പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നിഗമകൽപ്പതരോർഗളിതം ഫലം സുഖമുഖാമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. മാതാജി ഞാൻ കൂടി ജോയിൻ ചെയ്തിട്ടുണ്ട് മാതാജി. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് ഒന്നാമത്തെ സ്കന്ധം 13-ാമത്തെ അധ്യായം ധൃതരാഷ്ട്ര കൊട്ടാരം ഉപേക്ഷിക്കുന്ന എന്ന അധ്യായത്തില് 15-ാമത്തെ ശ്ലോകത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇതില് ഈ അധ്യായത്തിൽ പറയുന്നത് ധൃതരാഷ്ട്ര കൊട്ടാരം ഉപേക്ഷിക്കുന്നതാണ് അധ്യായത്തിന്റെ ഹെഡിങ്. പക്ഷെ നമ്മൾ തുടങ്ങിയത് വിതുരരെ കുറിച്ചാണ് ഈ അധ്യായത്തിൽ തുടങ്ങുന്നത്. വിതുരര് കൊട്ടാരം ഉപേക്ഷിച്ച് പോയി ഇപ്പോ തിരിച്ചു വന്ന സമയത്ത് യുധിഷ്ഠിര മഹാരാജാവും ആ കൊട്ടാരത്തിലുള്ള മറ്റുള്ളവരുടെ സന്തോഷമാണ് നമ്മളവിടെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു അല്ലെ. അപ്പൊ അതില് യുധിഷ്ഠിര മഹാരാജാവ് വിതുരരോട് ചോദിക്കുന്നതായിരുന്നു, അങ്ങ് എങ്ങനെയാണ് ജീവസന്ധാരണം നടത്തിയത്? അങ്ങ് പോയ തീർത്ഥാടന സ്ഥലങ്ങളൊക്കെ പുണ്യസ്ഥലങ്ങളാക്കി മാറ്റാനായിട്ട് അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. കാരണം അദ്ദേഹം സ്വയം തന്നെ ആരാണ്? പുണ്യാത്മാവാണല്ലോ എന്നാണ് ആര് പറയുന്നത്? യുധിഷ്ഠിര മഹാരാജാവ് പറയുന്നത്. പിന്നെ നമ്മൾ അതിൽ പറഞ്ഞു വിതുരരെ കുറിച്ച് പറയാണ്. വിതുരര് ആരുടെ അവതാരമാണെന്ന് പറഞ്ഞ യമരാജന്റെ അവതാരമാണ് വിതുരര്. ശൂദ്രനായിട്ട് മാണ്ഡുക മഹർഷിയുടെ ശാപ നിമിത്തം ശൂദ്രനായിട്ട് ജനിക്കുകയാണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞു അല്ലെ. ഇന്നലെ നമ്മൾ പറഞ്ഞില്ലേ അരിമാവ് രണ്ടും ഒരാൾ തന്നെ കേട്ടോ. പിതൃലോകത്തെ അരിമാവ് എന്ന് പറയുന്നത് സൂര്യദേവൻ എന്ന് പറഞ്ഞ രണ്ടും സെയിം തന്നെയാണ് കേട്ടോ. 12 ആദിത്യന്മാരിലും ഒരാളും അത് തന്നെയാണ്. പിന്നെ വേറെ എന്താണ് നമ്മള് പിതൃലോകത്ത് പറഞ്ഞില്ലേ, പ്രതിനിധിയാണെന്ന് പറഞ്ഞത് രണ്ടും ഒരാള് തന്നെ. ധൃതരാഷ്ട്രന്റെ അടുത്ത് പോയി താമസിച്ചത് കുറച്ചേരം വിതുരര് നല്ല കാര്യങ്ങൾ ആത്മീയ കാര്യങ്ങൾ കുറച്ച് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു അവിടെ താമസിച്ചത്. ധൃതരാഷ്ട്രെ മനസ്സിലാക്കി കൊടുക്കാനായിട്ട്. കാരണം നമ്മളെ വാനപ്രസ്ഥമൊക്കെ കഴിഞ്ഞു, ഇനി എന്താണ് അടുത്തത്? സന്യാസം എടുക്കാൻ വേണ്ടിട്ട്. അല്ലാതെ ഈ ഭൗതിക സുഖങ്ങൾ ആഗ്രഹിച്ച് എന്താണ് പറഞ്ഞത്, മഹാരാജാവിന്റെ സംരക്ഷണത്തിൽ കൊട്ടാരത്തിൽ കഴിയല്ല വേണ്ടതെന്ന് അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തി കൊടുക്കാൻ കൂടി വേണ്ടിയിട്ടാണ് വിതുരര് കൊട്ടാരത്തിൽ താമസിച്ചതെന്നും നമ്മൾ. അപ്പൊ ഇനി നമുക്ക് ബാക്കി ഭാഗങ്ങൾ നോക്കാം. 12 മഹാജനങ്ങളിൽ പ്രളയമരാജന്റെ അവതാരമാണ് വിതുരൻ. ആ 12 മഹാൻ അവിടം വരെ എടുത്തിട്ടുള്ളൂ. 15 വരെ എടുത്തു മാതാജി.
15 ആ പാരഗ്രാഫ് അവരോട് വായിക്കാണ്ട്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അഭിഭ്രതാര്യമ്യാദണ്ഡം യഥാവതകാരിഷു യാവതാധാരസൂത്രത്വം ശാപാദ്വർഷാശതം യമഃ. ചൊല്ലിക്കോളൂ. യാവതഥാരശൂദ്രത്വം ശാപാദർശശതം യമ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീല പ്രഭുപാദിക്ക്. അപ്പൊ ഇവിടെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ബ്രഹ്മാവ്, നാരദർ, ശിവൻ, കപിലൻ, ഭീഷ്മർ, പ്രഹ്ലാദൻ തുടങ്ങിയ ഉന്നത വ്യക്തികളുടെ അതേ നിലയിലുള്ള 12 മഹാജനങ്ങളിൽ ഒരാളായ യമരാജാവിന്റെ അവതാരം. അതായത് അവിടെയാണ് നിർത്തിയത്. ഇവിടെ നമ്മൾ പറഞ്ഞത് യമരാജന്റെ അവതാരമാണ് ആര്? വിതുരർ എന്ന് പറഞ്ഞു അല്ലെ. വിതുരര് യമരാജന്റെ അവതാരമാണ്. അപ്പൊ ശൂദ്ര കുലത്തിലാണ് ആര് ജന്മമെടുത്തത്? ശൂദ്ര സ്ത്രീയിൽ ജനിച്ചതായിരുന്നു വിതുരര്. പക്ഷെ അപ്പൊ വിതുരർ എന്നിട്ടും യുധിഷ്ഠിര മഹാരാജാവിനെ പോലുള്ളവര്, ധൃതരാഷ്ട്ര പോലുള്ളവരൊക്കെ അവർക്ക് നിർദ്ദേശങ്ങൾ നൽകാനായിട്ട് അല്ലെ, അവർക്ക് ഇവിടെ ഒരു വേട് പറഞ്ഞത് അവർക്ക് വേണ്ട ഉപദേശങ്ങൾ നൽകാനായിട്ട് അദ്ദേഹത്തിന് കഴിഞ്ഞു. പ്രചാരകന്റെ സ്ഥാനം, പ്രചാരകന്റെ സ്ഥാനം അലങ്കരിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അത് എങ്ങനെയാണെന്ന് പറയുന്നത്. അപ്പൊ ഒന്നാമത്തെ കാരണം പറഞ്ഞത് എന്തായിരുന്നു? മണ്ഡൂക മഹർഷിയെ പോലുള്ള ഒരു ആത്മീയ ഗുരുവിന്റെ ശിഷ്യനായിരുന്നു. അത് ആ ഗുരുവിൽ നിന്നാണ് സർവ്വത നേടിയത്, ആത്മീയ ജ്ഞാനം നേടിയത് കൊണ്ട്, അതീന്ദ്രിയ ജ്ഞാനം നേടിയത് കൊണ്ട് ഏതൊരു കുലത്തിൽ ജനിച്ചാലും ആത്മീയ ജ്ഞാനം നേടിയാൽ ആ വ്യക്തി ആരാണ്? ബ്രാഹ്മണനാണ്. ആ വ്യക്തി ഉന്നത കുലനാണെന്ന് പറഞ്ഞു. അപ്പൊ ബ്രാഹ്മണനോ ശൂദ്രനോ ഗൃഹസ്ഥാശ്രിയോ സന്യാസിയോ ആരായാലും ശരി ആ വ്യക്തി ആകാനായിട്ട് യോഗ്യനാകുന്നു എന്നാണ് ഒന്നാമത്തെ കാരണം പറഞ്ഞത്. രണ്ടാമത്തെ കാരണമാണ് ഇപ്പൊ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നത്. ഇപ്പൊ മറ്റൊരു വശം പറയുന്നത് വിതുരർ യഥാർത്ഥത്തിൽ ആരല്ല? ശൂദ്രനല്ല. മണ്ഡൂക മുനിയാൽ ശക്തിപ്പെടുന്നുകൊണ്ട് അദ്ദേഹം 100 വർഷം നാമമാത്രമായിട്ട് ശൂദ്രന്റെ ഭാഗം അഭിനയിക്കേണ്ടി വന്നതാണ്. ആർക്ക്? മണ്ഡൂക മഹർഷിയുടെ കൊണ്ട് വിതുരർക്ക് ആ ശൂദ്രന്റെ ഭാഗം അഭിനയിക്കേണ്ടതായിട്ട് വരുന്നതാണ് ഇവിടെ 100 വർഷക്കാലം. ബ്രഹ്മാവ്, നാരദൻ, ശിവൻ, കപിലൻ, ഭീഷ്മർ, പ്രഹ്ലാദൻ തുടങ്ങിയ ഉന്നത വ്യക്തിത്വങ്ങളുടെ അതേ നിലയിലുള്ള 12 മഹാജനങ്ങളിൽ ഒരാളാണ് ആര്? യമരാജൻ. ആ യമരാജന്റെ അവതാരമാണ് ഇവിടെ ആരായിട്ട് വരുന്നത്? വിതുരരായിട്ട്. യമരാജനാണ് വിതുരരായിട്ട് വരുന്നത്. യമരാജൻ മഹാജനമാകിയാൽ നാരദൻ, ബ്രഹ്മാവ് തുടങ്ങിയ മറ്റു മഹാജനങ്ങളെ പോലെ തന്നെ ഭക്തിനിഷ്ഠയെ സംബന്ധിച്ച ലോക ജനതയോട് പ്രചാരം ചെയ്യേണ്ടത് അദ്ദേഹത്തിന്റെ ധർമ്മമാകുന്നു. അപ്പോൾ യമരാജന്റെ 12 മഹാജനങ്ങൾ ആരൊക്കെയാണ്? ബ്രഹ്മാവ്, നാരദൻ, ശിവൻ, 4 കുമാരന്മാര്, കപിലദേവൻ, പിന്നെ മനു, പ്രഹ്ലാദൻ, ജനകൻ, ഭീഷ്മർ, മഹാബലി ചക്രവർത്തി, ശുകദേവ ഗോസ്വാമി, യമരാജനും അപ്പൊ 12 മഹാജനങ്ങളാണ്. അപ്പൊ ഈ 12 മഹാജനങ്ങളില് ഇദ്ദേഹം അവരെല്ലാവരും എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്? ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി, അതായത് പ്രചാരം ചെയ്യുന്നവരാണ്. ജനക്ഷേമത്തിന് വേണ്ടിയിട്ട് ഭക്തി പ്രചരിപ്പിക്കുന്നവരാണ് അവരെല്ലാവരും. അതൊക്കെ അവരുടെ ധർമ്മം തന്നെയാണ്. ഈ 12 മഹാജനങ്ങളുടെ ധർമ്മമാണ് ഇതൊക്കെ പ്രചരിപ്പിക്കുക എന്നുള്ളത്. എന്നാൽ യമരാജൻ യമലോകത്ത് പാപകർമ്മങ്ങൾ ചെയ്തവരെ ശിക്ഷിക്കുന്നതിൽ സദാ വ്യാപൃതനായിരുന്നു. ഭൂമിയിൽ നിന്നും അനേക ലക്ഷം മൈൽ ദൂരത്തിലുള്ള ഒരു ലോകത്തിൽ മരണാനന്തരം പാപികളായ ആത്മാക്കളെ പിടിച്ചുകൊണ്ടുപോകാനും അവരവരുടെ പാപകർമ്മങ്ങൾക്ക് അനുസൃതമായി ശിക്ഷ വിധിക്കുവാനും ഭഗവാനാൽ യമരാജൻ നിയുക്തനാക്കപ്പെട്ടിരിക്കുന്നു. ആകയാൽ തെറ്റുകാരെ ശിക്ഷിക്കുന്ന തന്റെ ഉത്തരവാദിത്വപൂർണമായ ഉദ്യോഗത്തിൽ നിന്നും അവധിയെടുക്കാൻ യമരാജാവിന് തീരെ സമയം കുറവാണ്. നീതിമാന്മാരെക്കാൾ തെറ്റുകാരാണ് അധിക പക്ഷവുമുള്ളത്. ആകയാൽ അദ്ദേഹത്തെ പോലെയുള്ള ഭഗവാനാൽ നിയുക്തരാക്കപ്പെട്ട അംഗീകൃത കാര്യകർത്താക്കളായ ദേവന്മാരെക്കാൾ അധികം മറ്റു ജോലി
യമരാജന് ചെയ്യേണ്ടതായിട്ട് വരുന്നു. എന്നാൽ അദ്ദേഹം ഭഗവത് മഹാത്മ്യങ്ങൾ പ്രചരം ചെയ്യാൻ ആഗ്രഹിച്ചു. അതുകൊണ്ട് വിതുരന്റെ രൂപത്തിൽ ഭൂമിയിൽ അവതരിക്കാനും ഒരു മഹാഭഗവത് ഭക്തനായി അത്യന്തം കഠിനമായി പ്രയത്നിക്കുവാനുമായി ഭഗവത് ഇച്ഛയാൽ അദ്ദേഹം മണ്ഡൂക മുനിയാൽ ശപിക്കപ്പെട്ടു. അത്തരൊരു ഭക്തൻ ശൂദ്രനോ ബ്രാഹ്മണനോ അല്ല. പരമദിവ്യോത്തമ പുരുഷൻ വരാഹ അവതാരം എടുത്താലും ഒരു വരാഹമോ ബ്രഹ്മാവോ അല്ലാത്തതുപോലെ ഇത്തരം ലൗകിക സാമൂഹിക വിഭാഗങ്ങൾക്ക് അതീന്ദ്രിയനാണ് അത്തരം ഭക്തൻ. ഇവിടെ എന്താ പറയണത്, യമരാജൻ മഹാജനമാകിയാൽ നാരദൻ, ബ്രഹ്മാവ് തുടങ്ങിയ മറ്റു മഹാജനങ്ങളെ പോലെ തന്നെ ഭക്തിനിഷ്ഠയെ സംബന്ധിച്ച് ലോക ജനതയോട് പ്രചാരം ചെയ്യേണ്ടത് അദ്ദേഹത്തിന്റെ ധർമ്മമാകുന്നു. അപ്പൊ ഈ 12 മഹാജനങ്ങൾ എന്ന് പറഞ്ഞാല് അവരുടെ ധർമ്മമാണ് എന്ത്? ഭക്തി പ്രചരിപ്പിക്കുക എന്നുള്ളത്. ഭക്തി പ്രചരിപ്പിക്കുക എന്നുള്ളത് ഇവരുടെ ധർമ്മമാണ്. അപ്പോ യമരാജൻ യമലോകത്ത് പാപകർമ്മങ്ങൾ ചെയ്യുന്നവരെ ശിക്ഷിക്കുന്നതിലാണ് ആര് വ്യാപൃതനായിരിക്കുന്നത്? യമരാജൻ വ്യാപൃതനായിരിക്കുന്നത്. അപ്പൊ ഭൂമിയിൽ നിന്നും അനേകം മൈൽ ദൂരെയുള്ള ഒരു ലോകത്തില് മരണാനന്തരം പാപികളായ ആത്മാക്കളെ പിടിച്ചുകൊണ്ടുപോകുക, അങ്ങനെ അവരുടെ പാപകർമ്മങ്ങൾക്ക് അനുസൃതമായിട്ട് അവർക്ക് ശിക്ഷ വിധിക്കുക. ഇതൊക്കെയാണ് ആരുടെ ജോലി? യമരാജന്റെ ജോലി. അതിനാണ് ഭഗവാൻ യമരാജനെ നിയമിച്ചിരിക്കുന്നത്. ആകയാൽ തെറ്റുകാരെ ശിക്ഷിക്കുന്ന തന്റെ ഉത്തരവാദിത്വപൂർണമായ ഉദ്യോഗത്തിൽ നിന്നും അവധിയെടുക്കാൻ യമരാജാവിന് തീരെ സമയം കുറവാണ്. അപ്പൊ യമരാജന് എന്തിനു സമയമില്ല? ഈ തെറ്റുകാര് തന്നെയാണ് കൂടുതൽ. ആ തെറ്റുകാരെ ശിക്ഷിക്കുന്ന ഉത്തരവാദിത്തത്തിൽ നിന്ന് ഉദ്യോഗത്തിൽ നിന്ന് അവധിയെടുക്കാനായിട്ട് യമരാജന് എന്തില്ല? സമയമില്ല. നീതിമാന്മാരെക്കാൾ തെറ്റുകാരാണ് അധിക പക്ഷവുമുള്ളത്. കൂടുതലും ആരാണുള്ളത്? നീതിമാന്മാരല്ല, തെറ്റുകാരാണ് കൂടുതലും ഉള്ളത്. ആകയാൽ അദ്ദേഹത്തെ പോലെ തന്നെ ഭഗവാനാൽ നിയുക്തനാക്കപ്പെട്ട അംഗീകൃത കാര്യകർത്താക്കളായ ദേവന്മാരെക്കാൾ അധികം മറ്റു ജോലി യമരാജന് ചെയ്യേണ്ടതായിട്ട് വന്നു. അപ്പോ മറ്റുള്ള ദേവന്മാരെ പോലെ തന്നെയാണ് ആരെ നിയമിച്ചിരിക്കുന്നത്? യമരാജനെ നിയമിച്ചിരിക്കുന്നത്. പക്ഷെ മറ്റുള്ള ദേവന്മാർക്ക് ഇത്രയും ജോലി വരുന്നില്ല. പക്ഷെ യമരാജന് ജോലി ഭാരം കൂടുതലാണ്. അപ്പൊ അതുകൊണ്ട് അദ്ദേഹം ഭഗവത് മഹാത്മ്യങ്ങൾ പ്രചാരം ചെയ്യാൻ ആഗ്രഹിച്ചു. പക്ഷെ അന്ന് അദ്ദേഹത്തിനും എന്ത് ഇഷ്ടമായിരുന്നു? മറ്റുള്ള 12 മഹാജനങ്ങളെ പോലെ തന്നെ ഭഗവാൻ മഹാത്മ്യങ്ങൾ പ്രചാരം ചെയ്യാൻ അദ്ദേഹവും ആഗ്രഹിച്ചു. അതുകൊണ്ട് വിതുരന്റെ രൂപത്തിൽ ഭൂമിയിൽ അവതരിക്കാനും ഒരു ഭഗവത് ഭക്തനായി അത്യന്തം കഠിനമായി പ്രയത്നിക്കാനുമായി ഭഗവത് ഇച്ഛയാൽ അദ്ദേഹം മണ്ഡൂക മുനിയാൽ ശപിക്കപ്പെട്ടു. അപ്പൊ അദ്ദേഹവും എന്താ ആഗ്രഹിച്ചു? ഭഗവാന്റെ മഹാത്മ്യങ്ങൾ പ്രചരിപ്പിക്കാൻ അദ്ദേഹം ആഗ്രഹിച്ചു. അപ്പൊ അതുകൊണ്ട് വിതുരരുടെ രൂപത്തിൽ അദ്ദേഹം ഭൂമിയിൽ അവതരിച്ച് ഒരു മഹാഭാഗവത ഭക്തനായിട്ട് അത്യന്തം കഠിനമായി പ്രവർത്തിക്കാനുമായിട്ട് ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ചിട്ടാണ് ഇവിടെ മണ്ഡൂക മുനിയാൽ അദ്ദേഹം ശപിക്കപ്പെട്ടത്. അത്തരം ഒരു ഭക്തൻ ശൂദ്രനോ ബ്രാഹ്മണനോ അല്ല. അപ്പൊ അത്തരത്തിലുള്ള ഒരു ഭക്തൻ ആരല്ല? ശൂദ്രനും അല്ല, ബ്രാഹ്മണനും അല്ല. പരമദിവ്യോത്തമ പുരുഷൻ വരാഹാവതാരം എടുത്താലും ഒരു വരാഹമോ ബ്രഹ്മാവോ അല്ലാത്തതുപോലെ ഇത്തരം ലൗകിക സാമൂഹിക വിഭാഗങ്ങൾക്ക് അതീന്ദ്രിയനാണ് അത്തരം ഭക്തൻ. അപ്പൊ ഒരു ഭഗവാൻ വരാഹാവതാരം എടുത്തെന്ന് വിചാരിക്കും. അപ്പൊ ഭഗവാൻ വരാഹാവതാരം എടുത്ത് അതിന്റെ അർത്ഥം ഭഗവാൻ ഏതല്ല? ഭഗവാൻ തമോ ഗുണത്തിലല്ല. വരാഹം എന്ന് വെച്ചതാണ് കൂർമ്മ വരാഹ അല്ല, മൃഗത്തിൽ പോയി അല്ലെ. അപ്പൊ ഈ ഭഗവാൻ ഇപ്പോ മത്സ്യം എടുത്തു, കൂർമ്മ എടുത്തു, വരാഹ ഇപ്പൊ മൃഗങ്ങളുടെ അവതാരം ഭഗവാൻ എടുത്ത് നയിക്കൂ. അതിന്റെ അർത്ഥം ഭഗവാൻ ആരല്ല? ഭഗവാൻ തമോ ഗുണത്തിൽ പോയതല്ല അല്ലെ. ഭഗവാന്റെ അതൊക്കെ ലീലയാണ്. അപ്പൊ അതേപോലെ തന്നെ ഭഗവാൻ ആരാണ്? അപ്പൊ അതീന്ദ്രിയനാണ്. അപ്പൊ ബ്രഹ്മാവോ അല്ലാത്തതുപോലെ ലൗകികമായ സാമൂഹിക വിഭാഗങ്ങൾക്ക് അതീന്ദ്രിയനാണ്. അത്തരത്തിലുള്ള ഒരു ഭക്തനും അങ്ങനെ തന്നെയാണ്. ഒരു ഭക്തനും ഇതേ രീതിയിൽ അവതാരം എടുത്തെന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം എന്തല്ല? ആ ഭക്തനായ ലെവലിലേക്ക് താണു എന്നല്ല അതിന്റെ അർത്ഥം. അദ്ദേഹം എല്ലാ ലൗകിക ജീവസൃഷ്ടികൾക്കും അതീതനാണ്. അപ്പൊ എല്ലാ തരത്തിലുള്ള ലൗകിക ജീവസൃഷ്ടികൾക്കും അതീതനാണ് അദ്ദേഹം. അപ്പൊ മറ്റുള്ള സാധാരണ ജനങ്ങളെ പോലെയല്ല ഭക്തന്മാര് അവതാരം എടുത്തു വരുന്നത്, ഭക്തന്മാര് ജനിക്കുന്നത്. ഭഗവാനും അദ്ദേഹത്തിന്റെ വിഭിന്ന ആധികാരിക ഭക്തർക്കും പെത്താത്മാക്കളെ പുനരുദ്ധീകരിക്കാനായി പലപ്പോഴും നിരവധി താഴ്ന്ന സൃഷ്ടികളുടെ വേഷം ചെയ്യേണ്ടി വരാറുണ്ട്. അപ്പൊ ഭഗവാനും അതേപോലെ തന്നെ ഭഗവാന്റെ ഭക്തന്മാര്, ആധികാരികമായിട്ടുള്ള ഭഗവാന്റെ ഭക്തന്മാർക്കൊക്കെ ഈ പെത്താത്മാക്കളെ, നമ്മളെപ്പോലുള്ളവരെ പുനരുദ്ധീകരിക്കാനായിട്ട് പലപ്പോഴും അവർക്ക് എന്ത് ചെയ്യേണ്ടി വരും? താഴ്ന്ന ജീവസൃഷ്ടികളുടെ താഴ്ന്ന യോനിയില് ആ വേഷം അവർക്ക് ചെയ്യേണ്ടതായിട്ട് വരാറുണ്ട്. എന്നാൽ ഭഗവാനും അദ്ദേഹത്തിന്റെ ശുദ്ധ ഭക്തന്മാരും സദാ അതീന്ദ്രിയ തലത്തിലാകുന്നു. പക്ഷെ അവരൊക്കെ അപ്പോഴും ആര് തന്നെയാണ്? അതീന്ദ്രിയ തലത്തിൽ തന്നെയാണ്. ഇപ്പൊ ഒരു മൃഗമായിട്ടൊരു ജന്മം എടുത്തു വന്ന അതിന്റെ അർത്ഥം അവർ ഏത് ഗുണത്തിൽ പോയി എന്നല്ല, ആസുരിക സ്വഭാവത്തിൽ പോയി എന്നല്ല അതിന്റെ അർത്ഥം. അവരെപ്പോഴും അതീന്ദ്രിയ തന്നെയാണ്. പക്ഷെ അവരത് എന്തിനാ എടുക്കുന്നത്? മറ്റുള്ള ജനങ്ങളെ പുനരുദ്ധീകരിക്കാൻ വേണ്ടിയില്ല, ബദ്ധാത്മാക്കളെ പുനരുദ്ധീകരിക്കാനായിട്ടാണ് അത്തരത്തിലുള്ള താഴ്ന്ന ജീവികളുടെ വേഷം ധരിച്ചു വരേണ്ടതായിട്ട് വരുന്നത്.
അപ്രകാരം യമരാജൻ സ്വയം വിതുരരായി അവതരിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ പദവിയിൽ കശ്യപന്റെയും അതിഥിയുടെയും അനേക പുത്രന്മാരിൽ ഒരാളായ അര്യമാവ് താൽക്കാലികമായി ചുമതലയേറ്റു. ഇവിടെ പറയുന്നുണ്ട്, അപ്പൊ അദ്ദേഹത്തിന്റെ പദവിയിൽ യമരാജൻ സ്വയം വിതുരരായിട്ട് അവതരിച്ച സമയത്ത് അതിഥിയുടെ മക്കള്, കശ്യപന്റെയും അതിഥിയുടെയും അനേക പുത്രന്മാരിൽ ഒരാളായിട്ടുള്ള അര്യമാവ് അവിടെ എന്ത് ചെയ്തു, താൽക്കാലികമായിട്ട് ചുമതലയേറ്റു. ആദിത്യന്മാർ അതിഥി സുതന്മാരാകുന്നു. അപ്പൊ ആദിത്യന്മാര് അതിഥിയുടെ മക്കളാണ് ആദിത്യന്മാര്. അപ്രകാരം 12 ആദിത്യന്മാരുണ്ട്. 12 ആദിത്യന്മാരിൽ ഒരാളായിരുന്നു ആര്യമാവ്. ആകയാൽ യമരാജന്റെ വിതുരരുടെ രൂപത്തിലുള്ള 100 വർഷക്കാലത്തെ അഭാവത്തിൽ അദ്ദേഹത്തിന്റെ ഔദ്യോഗിക ചുമതല ഏറ്റെടുക്കാൻ ആര്യമാവിന് തികച്ചും സാധ്യമായിരുന്നു. അപ്പോ അങ്ങനെ ആര്യമാവ് എന്ത് ചെയ്യാണ്, യമരാജന്റെ പദവി ആര്യമാവ് ഏറ്റെടുക്കണം. 100 വർഷക്കാലത്ത് യമരാജാവിന്റെ അഭാവത്തില് ആ ചുമതല ഏറ്റെടുക്കുന്നത് ആരാണ്? ആര്യമാവ് ആ ചുമതല ഏറ്റെടുക്കാണ്. നിർണയം എന്തെന്നാൽ വിതുരർ ഒരിക്കലും ഒരു ശൂദ്രനായിരുന്നില്ല. നേരെ മറിച്ച് അദ്ദേഹം ഏറ്റവും പരിശുദ്ധനായ ബ്രാഹ്മണനേക്കാൾ ശ്രേഷ്ഠനായിരുന്നു. അപ്പൊ നിർണയം അവിടെ എന്താ പറയുന്നത്? വിതുരര് ഒരു ശൂദ്രനല്ല, ഒരിക്കലും വിതുരര് ഒരു ശൂദ്രനല്ല. നേരെ മറിച്ച് ഏറ്റവും പരിശുദ്ധനായിട്ടുള്ള ഒരു ബ്രാഹ്മണനേക്കാൾ ശ്രേഷ്ഠനായിരുന്നു ആര്? വിതുരരെന്ന് നമുക്ക് പറയാനായിട്ടുള്ള സാധിക്കും. ഹരേ കൃഷ്ണ. ശ്ലോകം 16. യുധിഷ്ഠിരോലപ്ത രാജ്യോ ദൃഷ്ട്വാ പൗത്രം കുലന്ധരം ഭാതൃഭിർലോകപാലഭിർ മുമുദേ പരയാ ശ്രിയാ. യുധിഷ്ഠിരോലപ്തരാജ്യോ ദൃഷ്ട്വാ പൗത്രം കുലധരം ഭാതൃഭിർലോകപാലഭിർ മുമുദേ പരയാ ശ്രിയാ. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. യുധിഷ്ഠിരൻ ലബ്ധരാജ്യ, പിതാവിന്റെ രാജ്യം ലഭ്യമായ, ദൃഷ്ട ദർശിക്കയാൽ, പൗത്രൻ കുലംധരം, കുലത്തിന് തികച്ചും യോജിച്ച, ഭ്രാതൃഭി ഭ്രാതാക്കളാൽ, ലോകപാലഭൈ എല്ലാവരും സമർത്ഥരായ ഭരണകർത്താക്കൾ, മുമുദേ ജീവിതം ആസ്വദിച്ചു, പരയ അസാധാരണമായ, ശ്രീയ സമ്പത്ത്. വിവർത്തനം. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിവർത്തനം. അദ്ദേഹത്തിന്റെ രാജ്യം സ്വായത്തമാക്കിയതിനും മഹത്തായ വംശപാരമ്പര്യം തുടർന്നു കൊണ്ടുപോകുവാൻ തക്ക പ്രാപ്തിയുള്ള ഒരു പൗത്രന്റെ ജനനം ദർശിച്ചതിനു ശേഷം മഹാരാജാവ് യുധിഷ്ഠിരൻ പ്രജകൾക്ക് വിദഗ്ധ ഭരണാധികാരികളായിരുന്ന അദ്ദേഹത്തിന്റെ ഇളയ ഭ്രാതാക്കളുടെ കൂടെ സഹകരണത്തോടെ അസാമാന്യമായ സമ്പത്ത് ആസ്വദിച്ച് സമാധാനത്തോടെ രാജ്യഭരണം നടത്തി. അപ്പോൾ രാജ്യം, അവർക്ക് അവകാശപ്പെട്ട രാജ്യം കൈയടക്കിയതിനു ശേഷം, സ്വായത്തമാക്കിയതിനു ശേഷം മഹത്തായ വംശപാരമ്പര്യം തുടർന്നു കൊണ്ടുപോകാനായിട്ട് തക്ക പ്രാപ്തിയുള്ള ഒരു പൗത്രന്റെ ജനനം ദർശിച്ച്, അതായത് പരീക്ഷിത് മഹാരാജാവിന്റെ ജനനം ദർശിച്ചതിന് ശേഷം മഹാരാജാവ് യുധിഷ്ഠിരൻ പ്രജകൾക്ക് വിദഗ്ധ ഭരണാധികാരികളായിരുന്ന അദ്ദേഹത്തിന്റെ ഇളയ സഹോദരന്മാരുടെ സഹകരണത്തോടു കൂടി അസാമാന്യമായ സമ്പത്ത് ആസ്വദിച്ചുകൊണ്ട്, വളരെയധികം സമ്പദ് സമൃദ്ധി നിറഞ്ഞ സമയമായിരുന്ന രാജ്യമായിരുന്നു യുധിഷ്ഠിര മഹാരാജാവിന്റെ. പ്രകൃതി പോലും അനുകൂലമായിരുന്നു എന്ന് പറഞ്ഞത് അല്ലെ. അത്തരത്തിലുള്ള സമ്പത്തും ആസ്വദിച്ചുകൊണ്ട് വളരെ സമാധാനത്തോടു കൂടി രാജ്യഭരണം നടത്തി എന്നാണ് പറയുന്നത്. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. കുരുക്ഷേത്ര യുദ്ധത്തിന്റെ ആരംഭം മുതൽക്ക് തന്നെ മഹാരാജാവ് യുധിഷ്ഠിരനും അർജുനനും അസന്തുഷ്ടരായിരുന്നു. യുദ്ധത്തിൽ സ്വന്തം ബന്ധുജനങ്ങളെ വധിക്കുവാൻ അവർ ആഗ്രഹിച്ചിരുന്നില്ലെങ്കിലും ശ്രീകൃഷ്ണ ഭഗവാന്റെ പരമേച്ഛയാൽ ആസൂത്രണം ചെയ്യപ്പെട്ടതാകയാൽ കർത്തവ്യം എന്ന നിലയിൽ അത് ചെയ്യേണ്ടതായി വന്നു. യുദ്ധാനന്തരം മനുഷ്യരുടെയും മൃഗങ്ങളുടെയും അത്തരം ഒരു ബൃഹത്തായ കൂട്ടക്കുരുതി കാരണം മഹാരാജാവ് യുധിഷ്ഠിരൻ അത്യന്തം അസന്തുഷ്ടനായിരുന്നു. പാണ്ഡവർക്കു ശേഷം കുരുവംശം തുടർന്നു കൊണ്ടുപോകുവാൻ ഫലത്തിൽ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. ഇവിടെ എന്താ പറയുന്നത്? കുരുക്ഷേത്ര യുദ്ധത്തിന്റെ ആരംഭം മുതൽക്ക് തന്നെ മഹാരാജാവ് യുധിഷ്ഠിരനും അർജുനനും അസന്തുഷ്ടരായിരുന്നു. യുദ്ധത്തിൽ സ്വന്തം ബന്ധുജനങ്ങളെ വധിക്കുവാനായിട്ട് അവർ ആഗ്രഹിച്ചിരുന്നില്ലെങ്കിലും ശ്രീകൃഷ്ണ ഭഗവാന്റെ പരമേച്ഛയാൽ ആസൂത്രണം ചെയ്യപ്പെട്ടതാകയാൽ കർത്തവ്യം എന്ന നിലയിൽ അത് ചെയ്യേണ്ടതായിട്ട് വന്നു.
അപ്പോ അറിയാവുന്ന കാര്യമാണ് അല്ലെ, യുധിഷ്ഠിര മഹാരാജാവും അർജുനനും വളരെയധികം അസന്തുഷ്ടരായിരുന്നു. കാരണം യുദ്ധത്തിന്റെ ആരംഭം മുതൽ തന്നെ. കാരണം യുദ്ധത്തിലെ ബന്ധുജനങ്ങളെയൊക്കെ വധിക്കാനായിട്ട് അവർ ഒരിക്കലും ആഗ്രഹിച്ചിരുന്നില്ല. ഇപ്പൊ ഭഗവാന്റെ ഇച്ഛപ്രകാരമാണ് ഇതൊക്കെ ആസൂത്രണം ചെയ്യപ്പെട്ടതാണ് ആയതുകൊണ്ട് തന്നെ കർത്തവ്യം എന്ന നിലയിൽ അത് അവര് ചെയ്യേണ്ടതായിട്ട് വരാണ് ചെയ്യുന്നത്. യുദ്ധാനന്തരം മനുഷ്യരുടെയും മൃഗങ്ങളുടെയും അത്തരം ഒരു ബൃഹത്തായ കൂട്ടക്കുരുതി കാരണം മഹാരാജാവ് യുധിഷ്ഠിരൻ അത്യന്തം അസന്തുഷ്ടനായിരുന്നു. അപ്പൊ മഹാരാജാവ് യുധിഷ്ഠിരനാണെങ്കിലോ ഇപ്പൊ എല്ലാവരും മരണപ്പെടാണ് ചെയ്യുന്നത്. മൃഗങ്ങളും മനുഷ്യരും എല്ലാവരും കൂട്ടക്കുരുതിയാണ് അവിടെ സംഭവിച്ചത്. അപ്പൊ മഹാരാജാവ് യുധിഷ്ഠിരൻ വളരെയധികം അസന്തുഷ്ടനായിരുന്നു. പാണ്ഡവർക്കു ശേഷം കുരുവംശം തുടർന്നു കൊണ്ടുപോകാൻ ഫലത്തിൽ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. അപ്പൊ പാണ്ഡവരുടെ ശേഷം കുരുവംശം തുടർന്നു കൊണ്ടുപോകാനായിട്ട് ആരും തന്നെ ഉണ്ടായിരുന്നില്ല. അവശേഷിച്ച ഏക പ്രതീക്ഷ ഉത്തരയുടെ ഗർഭത്തിലുള്ള ശിശു മാത്രമായിരുന്നു. അപ്പൊ അവർക്ക് ആകെ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നത് ആര് മാത്രമായിരുന്നു? ഉത്തരയുടെ ഗർഭത്തിലുണ്ടായിരുന്ന ആ ശിശു മാത്രമായിരുന്നു അവരുടെ പ്രതീക്ഷ. അശ്വത്ഥമാവിനാൽ അവനും ആക്രമിക്കപ്പെട്ടു. അശ്വത്ഥമാവും അവനും നേരെ എന്ത് ചെയ്തു? ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ചു. എന്നാൽ ഭഗവാന്റെ കാരുണ്യത്താൽ ആ ശിശു സംരക്ഷിക്കപ്പെട്ടു. പക്ഷെ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് ആ ശിശു രക്ഷിക്കപ്പെടാണ് ചെയ്യുന്നത്. ആകയാൽ അസ്വസ്ഥതയുളവാക്കുന്ന എല്ലാ അവസ്ഥകളെയും പ്രശാന്തമാക്കുകയും രാജ്യത്തിൽ സമാധാന സ്ഥിതി പുനഃസ്ഥാപിക്കുകയും ചെയ്തതിനു ശേഷം അതിജീവിക്കുന്ന ശിശുവായ പരീക്ഷത്തിനെയും ദർശിച്ച് തൃപ്തനായ ശേഷം സദാ മായികവും അസ്ഥിരവുമായ ഭൗതിക ആനന്ദത്തിൽ ലവലേശം താല്പര്യമില്ലാതിരുന്നിട്ടും മഹാരാജാവ് യുധിഷ്ഠിരൻ ഒരു മനുഷ്യൻ എന്ന നിലയിൽ അല്പം ആശ്വാസം അനുഭവപ്പെട്ടു. അപ്പോ ഇവര് വളരെയധികം ദുഃഖത്തിലായിരുന്നു കുരുക്ഷേത്ര യുദ്ധം നടക്കുന്ന സമയത്ത്. കാരണം ഭഗവാന്റെ ഇച്ഛപ്രകാരമാണ് യുദ്ധം നടക്കുന്നത്, ഭഗവാന് വേണ്ടിയിട്ടാണ് എല്ലാം ചെയ്യുന്നതെങ്കിലും അവര് വളരെയധികം പ്രയാസത്തിലായിരുന്നു. മാത്രമല്ല അതിനുശേഷം അവർക്കറിയാം പാണ്ഡവർക്ക് ശേഷം അവര് രാജ്യം ഭരിക്കാനായിട്ട് അവർക്കൊരു അവകാശി പോലും ഇല്ലാത്തൊരവസ്ഥയായിരുന്നു. അപ്പൊ അവർക്ക് ആകെ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നത് ആരിലായിരുന്നു? പുത്രവധുവായിട്ടുള്ള ഉത്തരയുടെ ഗർഭത്തിലുള്ള ശിശുവിൽ മാത്രമായിരുന്നു അവർക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നത്. അപ്പോഴാണ് അശ്വത്ഥമാവ് ആ കുട്ടിക്ക് നേരെയും എന്ത് ചെയ്യുന്നത്? ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കുന്നത്. പക്ഷെ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് ആ ശിശു രക്ഷിക്കപ്പെടാണ് ചെയ്യുന്നത്. അപ്പോ അത്തരത്തിലുള്ള പല അസ്വസ്ഥതകളിൽ നിന്നെല്ലാം സമാധാനത്തിലേക്ക് എത്തിയാണ്, പ്രശാന്തമാനമാകാനായിട്ട് എല്ലാ അവസ്ഥകളെയും പ്രശാന്തമാക്കുകയും രാജ്യത്തില് സമാധാന സ്ഥിതി പുനഃസ്ഥാപിക്കുകയും ചെയ്തപ്പോ ആ പരീക്ഷത്തിനെ ദർശിച്ച് തൃപ്തിയായ ശേഷം മായികമായിട്ടുള്ള അസ്ഥിരവുമായിട്ടുള്ള ഈ ഭൗതിക ആനന്ദത്തിൽ ലവലേശം പോലും താല്പര്യമില്ലാതിരുന്നിട്ടും മഹാരാജാവ് യുധിഷ്ഠിരന് ഒട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല. എന്നിട്ടും ഒരു മനുഷ്യൻ എന്ന നിലയിൽ അല്പം ആശ്വാസം അനുഭവിക്കാൻ ആർക്ക് സാധിച്ചു? യുധിഷ്ഠിര മഹാരാജാവിന് സാധിച്ചു. ശ്ലോകം 17. ഏവം ഗ്രഹേഷു സക്താനാം പ്രമത്താനാം തദീഹയ അത്യക്രാമാദ വിജ്ഞാത കാല പരമദുസ്തരഃ. ഏവം ഗ്രഹേഷു സക്താനാം പ്രമത്താനാം തദീഹയ അത്യക്രാമാദ വിജ്ഞാത കാല പരമദുസ്തരഃ. ചൊല്ലാം. ഏവം നമോ ദേവേഷു സക്താനാം പ്രമത്താനാം ഏവം അപ്രകാരം ഗൃഹേഷു കുടുംബകാര്യങ്ങളിൽ സക്താനം അധികം ആസക്തരായ വ്യക്തികൾ പ്രമത്താനം ഭ്രാന്തമായി ആസക്തരായ തത് ഈഹയ ഇത്തരം വിചാരങ്ങളിൽ മുഴുകിയ അത്യക്രാമാത് അതിക്രമിച്ചു അവിജ്ഞാത അഗോചരമായി കാല ശാശ്വതമായ കാലം പരമമായ ദുസ്തര വെല്ലാൻ സാധ്യമല്ലാത്ത. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിവർത്തനം കുടുംബകാര്യങ്ങളിൽ ഭ്രാന്തമായി ആസക്തരായി അവരുടെ ചിന്തകളിൽ സദാ ആമഗ്നരായവരെ വെല്ലാൻ സാധ്യമല്ലാത്ത ശാശ്വതമായ കാലം അഗോചരമായി അതിക്രമിച്ച് കീഴ്പ്പെടുത്തപ്പെടുന്നു. അപ്പൊ കുടുംബകാര്യങ്ങളിൽ ഭ്രാന്തമായിട്ട് ആസക്തരായിട്ടുള്ള അവരുടെ ചിന്തകളിൽ സദാ ആമഗ്നരായവരെ വെല്ലാൻ സാധ്യമല്ലാത്ത ശാശ്വതമായ കാലം അഗോചരമായിട്ട് അതിക്രമിച്ച് കീഴ്പ്പെടുത്തപ്പെടുന്നു. ഇവിടെ എന്ന് പറയുന്നത് ഗൃഹസ്ഥരെ കുറിച്ച് നമ്മൾ കൂടുതൽ, അതായത് നമ്മളേതായ രീതിയിൽ
എന്താ പറയാ ചിന്തിക്കുന്നവരെ എല്ലാതും നമ്മുടേതാണ്, നമ്മളാണ് എല്ലാം ചെയ്യുന്നത് ചിന്തിക്കുന്ന ഒരു മായയിൽ അകപ്പെട്ട ആ കുടുംബ കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരെ കുറിച്ചാണ് പറയുന്നത്. ഭാവാർത്ഥത്തിൽ നമുക്ക് വായിക്കാം. ഞാൻ ഇപ്പോൾ സന്തോഷവാനാണ്, എനിക്ക് എല്ലാം വരുതിയിലുണ്ട്, എന്റെ ബാങ്ക് നിക്ഷേപം തികച്ചും പര്യാപ്തമാണ്, എന്റെ മക്കൾക്ക് വേണ്ടുവോളം ഭൂസ്വത്തുക്കൾ നൽകാൻ എനിക്കിപ്പോൾ കഴിയും, വിജയം കൈവരിച്ചവനാണ് ഞാനിപ്പോൾ. പാവപ്പെട്ട സന്യാസി യാചകന്മാർ ഭഗവാനെ ആശ്രയിക്കുന്നു, എന്നാൽ അവർ യാചിക്കാനായി എന്റെ അടുക്കൽ വരുന്നു. ഇതൊക്കെ ആരുടെ ചിന്തകളാണ്? മനുഷ്യര് ഗൃഹസ്ഥര് ചിന്തിക്കുന്ന കാര്യങ്ങളെ പറഞ്ഞു. ഞാനിപ്പോ എങ്ങനെയാണ്? സന്തോഷവാനാണ്, എനിക്ക് എല്ലാം വരുതിയിലുണ്ട്, എന്റെ ബാങ്ക് നിക്ഷേപം തികച്ചും പര്യാപ്തമാണ്, എന്റെ മക്കൾക്ക് വേണ്ടുവോളം ഭൂസ്വത്ത് നൽകാൻ എനിക്കിപ്പോ കഴിയും, വിജയം കൈവരിച്ചവനാണ് ഞാനിപ്പോ. പാവപ്പെട്ട സന്യാസിമാരാണെങ്കിലോ യാചകന്മാരായിട്ട് ഭഗവാനെ ആശ്രയിക്കുന്നു, എന്നാൽ അവർ യാചിക്കാനായി എന്റെ അടുക്കൽ വരുന്നു. അപ്പൊ അവര് എന്റെ അടുക്കൽ യാചിക്കാനായിട്ട് അവര് വരുന്നു. ആകയാൽ ഞാൻ ആരാണ്? പരമപുരുഷനായ ഭഗവാനേക്കാൾ വലിയവനാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ ആരാണ്? ഭഗവാനേക്കാൾ വലിയവനാണ് ഞാൻ. ഭ്രാന്തമായി ആസക്തനായ ഒരു കുടുംബസ്ഥന്റെ ഗ്രസിക്കുന്ന ചില ചിന്തകളാണ് ഇവ. അപ്പൊ ഇതൊക്കെ ആരുടെ ചിന്തകളാണ്? ഭ്രാന്തനായിട്ട് ആസക്തമായിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും ആസക്തിയുള്ള ഒരു കുടുംബനാഥന്റെ ഗ്രസിപ്പിക്കുന്ന ചിന്തകളാണ് ഇതെല്ലാം. ശാശ്വതമായ കാലഘട്ടത്തിന്റെ കടന്നുപോക്കിനെ കുറിച്ച് അന്ധനാണ് അയാൾ. നമ്മുടെ ജീവിത ദൈർഘ്യം അളന്നു കുറിച്ചിട്ടുള്ളതാണ്. പരമേച്ഛയാൽ കൽപ്പിച്ചു നൽകപ്പെട്ടിട്ടുള്ള നിശ്ചിത സമയത്തിൽ ഒരു നിമിഷം പോലും വർദ്ധിപ്പിക്കാൻ ആർക്കും സാധ്യമല്ല. അത്തരം വിലപ്പെട്ട സമയം, വിശേഷിച്ചു മാനവർക്ക് അനുവദിച്ചു നൽകപ്പെട്ടിരിക്കുന്ന സമയം വളരെ സൂക്ഷിച്ചു വിനിയോഗിക്കണം. എന്തുകൊണ്ടെന്നാൽ അഗോചരമായി കടന്നു പോകുന്ന ഒരു നിമിഷം പോലും വളരെയധികം കഠിന പ്രയത്നം ചെയ്ത് സ്വരുക്കൂട്ടിയ ആയിരക്കണക്കിന് സ്വർണ്ണ നാണയങ്ങൾക്ക് പകരമായി പോലും തിരിച്ചു ലഭിക്കുകയില്ല. അപ്പോൾ സാധാരണ ഒരു ഗൃഹസ്ഥാശ്രമിയുടെ ഒരു കുടുംബത്തിൽ ഉള്ളൊരു കുടുംബസ്ഥന്റെ ചിന്തകളാണ് നമ്മൾ ഈ പറഞ്ഞതെല്ലാം. അപ്പൊ കാലം എന്ന് പറഞ്ഞ ശാശ്വതമായ കാലത്തിന്റെ കടന്നുപോക്കിനെ കുറിച്ച് അയാൾ ചിന്തിക്കുന്നേ ഇല്ല. നമ്മുടെ ജീവിത ദൈർഘ്യം എന്ന് പറയുന്നത് അളന്ന് കുറിച്ച് തിട്ടപ്പെടുത്തി വച്ചിരിക്കുന്നതാണ് നമ്മുടെ ജീവിതദൈർഘ്യം. അതിന്റെ ഒരു സമയത്തിന്റെ ഒരു നിമിഷം പോലും വർദ്ധിപ്പിക്കാനായിട്ട് നമുക്ക് ആർക്കും സാധ്യമല്ല. അപ്പൊ അത്രയും വിലപ്പെട്ട സമയം, പ്രത്യേകിച്ച് നമ്മളെ മനുഷ്യർക്ക് അനുവദിച്ച് നൽകിയിരിക്കുന്ന സമയം നമ്മൾ വളരെയധികം സൂക്ഷിച്ച് ഉപയോഗിക്കേണ്ടതാണ്. കാരണം നമ്മൾ ഈ കടന്നു പോകുന്ന സമയം, ഓരോ നിമിഷം വളരെയധികം കഠിന പ്രയത്നം ചെയ്ത് സ്വരുക്കൂട്ടിയ ആയിരക്കണക്കിന് സ്വർണ്ണ നാണയങ്ങൾക്ക് പകരമായിട്ട് പോലും നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കില്ല? ആ കഴിഞ്ഞു പോയ സമയം നമുക്ക് തിരിച്ചു പിടിക്കാനായിട്ട് ആർക്കും സാധിക്കില്ല. ജനന മരണങ്ങളുടെ ആവർത്തനം, 84 ലക്ഷം വ്യത്യസ്ത ജീവിവർഗങ്ങളുടെ ചക്രത്തിലുള്ള ഭ്രമണം എന്നീ ജീവിത പ്രശ്നങ്ങൾക്ക് ആത്യന്തികമായ പരിഹാരം കാണാൻ ഉദ്ദേശിച്ചിട്ടുള്ളതാണ് മനുഷ്യ ജീവിതത്തിലെ ഓരോ നിമിഷവും. ജനനം, മരണം, രോഗം, വാർദ്ധക്യം എന്നിവയ്ക്ക് വിധേയമായ ഭൗതിക ശരീരമാണ് ജീവസത്തകളുടെ എല്ലാ ദുരിതങ്ങൾക്കും കാരണം. അല്ലാത്ത പക്ഷം ജീവസത്ത സനാതനനാണ്, അവനൊരിക്കലും ജനിക്കുന്നില്ല, മരിക്കുന്നില്ല. മൂഢന്മാർ ഈ പ്രശ്നത്തെ വിസ്മരിക്കുന്നു. ജീവിത പ്രശ്നങ്ങളെ എങ്ങനെ പരിഹരിക്കണമെന്ന് അവർക്ക് അറിയുകയേ ഇല്ല. ശാശ്വത കാലം അഗോചരമായി കടന്നു പോകുന്നുവെന്നും ശാശ്വതമായ കാലം അഗോചരമായി കടന്നു പോകുന്നുവെന്നും ജനന മരണ ആവർത്തന ചക്രം, രോഗം, വാർദ്ധക്യം എന്നീ ജീവിതത്തിന്റെ വലിയ പ്രശ്നങ്ങൾക്ക് യാതൊരു പരിഹാര മാർഗവുമില്ലാതെ അവരുടെ നിർദ്ദിഷ്ട ജീവിതായുസ് അനുനിമിഷവും ചുരുങ്ങുന്നുവെന്നുമുള്ള വസ്തുത മനസ്സിലാക്കാതെ അവർ താൽക്കാലികമായ കുടുംബകാര്യങ്ങളിൽ ആമഗ്നരായിരിക്കുന്നു. ഇതാണ് മായ എന്ന് പറയുന്നത്. അപ്പോ നമ്മുടെ മനുഷ്യജന്മം നമ്മളെന്താണ്, നമ്മൾ നഷ്ടപ്പെടുന്ന നമ്മുടെ സമയം, കഴിഞ്ഞു പോയ സമയം എത്ര സ്വർണ്ണ നാണയങ്ങൾ കൊടുത്താൽ പോലും നമുക്ക് തിരിച്ചു കിട്ടുന്നതല്ല അത്. ജനന മരണങ്ങളുടെ ആവർത്തനം, ഈ 84 ലക്ഷം ജീവിവർഗങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമ്മളെ മനുഷ്യജന്മം കിട്ടിയിരിക്കുന്നത് എന്തിനാണ്? നമുക്ക് നമ്മുടെ ജീവിത പ്രശ്നങ്ങൾക്ക് ആത്യന്തികമായ പരിഹാരം കാണാൻ വേണ്ടിയിട്ടാണ് നമുക്ക് ഈ മനുഷ്യജന്മം കിട്ടിയിരിക്കുന്നത്. ആ മനുഷ്യജന്മത്തിലെ ഓരോ നിമിഷവും ജനന, മരണ, വാർദ്ധക്യ, രോഗം എന്നിവയ്ക്ക് വിധേയമായിട്ട് ആ ഭൗതിക ശരീരം ആണ് എന്തിന് കാരണം? എല്ലാ തരത്തിലുള്ള ജീവിത ദുരിതങ്ങൾക്കും കാരണം ഭൗതിക ശരീരമാണ് ജീവിത ദുരിതം കാരണം. അല്ലാത്ത പക്ഷം ജീവാത്മാവ് എന്താണ്? സനാതനനായിട്ടുള്ളതാണ് ജീവാത്മാവ്. ഒരിക്കലും മരിക്കുന്നുമില്ല, ജനിക്കുമെന്നില്ല. മൂഢന്മാർ ഈ പ്രശ്നത്തെ വിസ്മരിക്കുന്നു. ജീവിത പ്രശ്നങ്ങളെ എങ്ങനെ പരിഹരിക്കണമെന്ന് അവർക്ക് അറിയുന്നുമില്ല. ശാശ്വതമായ കാലം അഗോചരമായി കടന്നു പോകുന്നുവെന്നും ജനന മരണ ആവർത്തന ചക്രം, രോഗം, വാർദ്ധക്യം എന്നീ ജീവിതത്തിന്റെ വലിയ പ്രശ്നങ്ങൾക്ക് യാതൊരു പരിഹാര മാർഗവും ഇല്ലാതെ അവരുടെ നിർദ്ദിഷ്ട ജീവിതായുസ് അനുനിമിഷം ചുരുങ്ങുന്നുവെന്നുമുള്ള വസ്തുത മനസ്സിലാക്കാതെ അവർ എന്ത് ചെയ്യാണ്? താൽക്കാലികമായ കുടുംബകാര്യങ്ങളിൽ ആമഗ്നനായിരിക്കുന്നു. അതിനാണ് നമ്മൾ എന്ത് പറയുന്നത്? മായ എന്ന് പറയുന്നത്. അപ്പം
നമ്മൾ പോലും അറിയുന്നില്ല നമ്മൾ എന്ത് കടന്നുകൊണ്ട് പോയിരിക്കുകയാണ്. നമ്മുടെ ആ ജീവിതം നമ്മളെ ഈ ചക്രം കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ആ ജീവിതത്തിന്റെ പ്രശ്നങ്ങൾക്ക് ഏറ്റവും വലിയ നമ്മുടെ പ്രശ്നം എന്താണ്, അത് നമ്മൾ പരിഹരിക്കാതെ ഈ താൽക്കാലികമായിട്ടുള്ള കാര്യങ്ങളിൽ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ് നമ്മൾ. അപ്പൊ നമ്മുടെ നിർദ്ദിഷ്ട ജീവിതായുസ്, നമുക്കൊരു ആയുസ് പറഞ്ഞിരിക്കുന്നത് അത് കൂട്ടാനോ കുറയ്ക്കാനോ നമുക്ക് സാധിക്കില്ല. അത് ഓരോ നിമിഷവും നമ്മളത് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന് നമ്മൾ മനസ്സിലാക്കാതെ നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, താൽക്കാലികമായിട്ടുള്ള കുടുംബകാര്യങ്ങളില് നമ്മൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, മായ എന്ന് പറയുന്നത്. നമ്മള് ഇത് നിലനിൽക്കുന്ന അല്ലാത്ത ഒന്നിനെ കുറിച്ചുള്ള ചിന്തയും കാര്യങ്ങളുമാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്തകോടി വൈഷ്ണവവൃന്ദി കി ജയ്, ശ്രീല പ്രഭുപാദി കി ജയ്, ഗുരുദേവ് കി ജയ്, നിതായ് ഗൗര പ്രമാനന്ദേ. ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. പ്രണാമം മാതാജി. പ്രണാമം മാതാജി. പ്രണാമം മാതാജി.